അരങ്ങിൽ വെച്ച് എന്നെ നോക്കി ആർത്ത് ചിരിച്ചവളല്ലേ നീ? എടീ, അവന്നോളി നിങ്ങളെ, അല്ലെങ്കിൽ കുത്തി വളർത്താൻ ഞാൻ മടിക്കില്ല. പെണ്ണായി പിറന്നവന്റെ കൈക്കരുത്തും കരളുറപ്പും ഞാനൊന്ന് കാണട്ടെ. ദ്രോഹി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്നെ നശിപ്പിക്കാൻ നിനക്കാവില്ല. എന്റെ മോളെ, എന്റെ മോളെ. ലക്ഷ്മി അമ്മേ, ഞാൻ അമ്മയാണ് മോളെ, നിന്റെ സ്വന്തം അമ്മ. നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വന്ന മഹാഭാവി. വെള്ളം. അമ്പാടി, പൊന്നുമോനെ, നിനക്കമ്മയെ മനസ്സിലായില്ലേ? നിന്നെ കാട്ടിലെ പുഴവക്കത്ത് നിർത്തി ഈ മടി കിടക്കുന്ന കുഞ്ഞുമോളെയും കൊണ്ട് പുഴ നീന്തിപ്പോയ അമ്മയെ നിനക്ക് ഓർമ്മയില്ല മോനെ? അമ്മ, അമ്മേ. നോക്കിൻ പൊന്നെ, നിന്റെ ഏട്ടൻ. വാവേ, വാവേ, നോക്കിൻ വാവേ, ഏട്ടനാണ്. വാവേ, എന്റെ പൊന്നുമോളെ, എന്റെ മോളെ. നിങ്ങളെയൊക്കെ ഉടൻ ഇവിടെ വിളിച്ചു കൂട്ടേണ്ടി വന്നു. നിങ്ങളിൽ നിന്നും ലക്ഷ്മിയിൽ നിന്നും നാം അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. കൊടുത്ത വാക്കിനും എടുത്ത ഭാരത്തിനും നാം വളരെയേറെ സഹിച്ചു, പൊറുത്തു. ഇനി നമുക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുണ്ട്. നാട്ടിനുടയവനും നാട്ടിന് വേണ്ടപ്പെട്ടവരും എനിക്ക് മാപ്പ് തന്നെ. മൺമറിഞ്ഞ കടത്തനാട്ട് വലിയ കുറുപ്പിന്റെ ഭാര്യയാണ് ഞാൻ. നമുക്കറിയും ലക്ഷ്മിയെ കുഞ്ഞിക്കുട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുഴക്കരയിൽ നിന്നും കൊണ്ടുപോകുന്നത്. ഇരിക്കും. ഇതുവരെ വിഡ്ഢിത്തം കളിച്ച വങ്കനല്ല പറയുന്നത്, ഈ നാട്ടിനുടയവനായ നാടുവഴിയാണ് കൽപ്പിക്കുന്നത്. ഇരിക്കും അവിടെ. ഇതെന്റെ മോൻ അമ്പാടിയാണ്. ഇതെന്റെ മോൾ. എന്റെ നേർപങ്ങ്, എന്റെ അച്ഛനെ ഈ ഇരിക്കുന്ന കുലദ്രോഹി ചതിച്ചുകൊന്നു നാടിന് മാനക്കരുണ്ടാക്കി. ഈ ചതിയന്റെ മകൻ എന്റെ കുഞ്ഞിപ്പെങ്ങൾക്ക് മരണം വരുത്തി. കുലത്തിലാണായെന്നുള്ള കാലം വരെ ഈ കറുത്ത ചരിത്രം മാറ്റിക്കുറിക്കാൻ മുതിരാതിരിക്കുകയോ? ചൊല്ലിൻ. തകർന്നുപോയ തച്ചോളി തറവാട്ടിന്റെ തറക്കൽ ഉറപ്പിക്കാതിരിക്കുകയോ? ഈ പാതകങ്ങൾക്ക് പകരം പോക്കി പിതാക്കളുടെ പൊലിമ വീണ്ടെടുക്കാതിരിക്കുകയോ? ചോദിക്കട്ടെ, ഈ ചതിയന്മാർക്ക് ശിക്ഷയെന്ന്? ഇവിടെ നീതിയും ന്യായവും സത്യവും ധർമ്മവും നിലനിന്ന് കാണണ്ടെന്നോ? ചൊല്ലിൻ, ചൊല്ലിൻ, നിങ്ങൾ ചൊല്ലിൻ. എന്തു വേണമെന്നാണ് അമ്പാടി പറയുന്നത്? നാട്ടുസഭയുടെ തീരുമാനവും നമ്മുടെ നിശ്ചയവും പറയും മുമ്പ് കേൾക്കട്ടെ. എന്തു വേണമെന്നാണ് അമ്പാടി പറയുന്നത്? നാട്ടു നടപ്പ് നനച്ചുകൊണ്ട് മുറ മറക്കാതെ കണ്ട് അംഗത്തെ തേറാനും നേരിൽ നിന്ന് പയറ്റാനും ഞാൻ വെല്ലുവിളിക്കും. മുത്തശ്ശന്മാരുടെ കാലടിപ്പാടുകൾ മായാതെ കണ്ടും മറയാതെ കണ്ടും കിടക്കുന്ന ഈ മലയാള മണ്ണിന്റെ മുറപ്പടി ശത്രുവെ ഞാൻ പയറ്റിന് വിളിക്കുന്നു. മൺമറഞ്ഞ തച്ചോളി തറവാട്ടിലെ കാരണന്മാരാണ്. എന്റെ അച്ഛനാണ്, അമ്മയാണ്, എന്റെ കുഞ്ഞിപ്പെണ്ണന്റെ ചോരയാണ്. ഇവരെ ഞാൻ വെല്ലുവിളിക്കുന്നു അങ്കത്തട്ടിലേക്ക്. എനിക്കിനി മാറ്റമില്ല.
ഇത് സത്യം, സത്യം, സത്യം. അമ്പു, നീ എന്റെ അനുജനാണ്. നിനക്കെതിരെ വാളും പരിചയമെടുക്കേണ്ടി വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. നിന്റെ അച്ഛൻ ചെയ്ത കൊടുംചതിക്കും നീ നിന്റെ അനുജത്തിയോട് കാണിച്ച കടുംകൈക്കും കണക്ക് പറഞ്ഞേ തീരൂ. ഞാൻ കുന്നിക്കും കൂച്ചില്ല കുലുങ്ങില്ല. ഇതങ്കത്തട്ടാണ്, ഈ ചില്ലമല്ല. ഇവിടെ ഏട്ടനും അനുജനുമില്ല, എതിരാളികളെ ഉള്ളൂ. വാള് വീശിക്കോളി, ആറ്റാനോട് ഏറ്റുമുട്ടും പോലെ വെട്ടും നീട്ടും. എങ്കിൽ കാണട്ടെ കൈക്കരുത്തും കഴിവും. കാണട്ടെ മെയ്മെടുക്കും മുറയും. തച്ചോളി ഓതിരം വെട്ടാണ്. തടുത്തോളി. തച്ചോളി തറവാട്ടിലെ ഉദയന പടക്കുറുപ്പേ, അങ്കക്കലി ദേവതേ, തച്ചോളി ഓതിരം തടയാനും തറയി നിൽക്കാനും ശക്തി തരിൻ. വാളെടുത്തോളി. ആയുധമില്ലാതെ നിൽപ്പോരെ ആക്രമിക്കാൻ അഭ്യാസികൾ പഠിച്ചിട്ടില്ല.